നമസ്കാരം. മലയാളി കൈപുണ്യത്തിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ചക്ക വരട്ടിയത് കഴിക്കാൻ നല്ല ഇഷ്ടമാണല്ലോ. പക്ഷെ നമ്മൾ ആരും അത് ചെയ്യാറില്ല. അതുണ്ടാക്കാനുള്ള പാട് കാരണമാണ് നമ്മളാരും അത് ചെയ്യാത്തത്. അതിനുള്ളൊരു വഴിയായിട്ട് ഞാൻ ഇന്ന് വളരെ എളുപ്പത്തിൽ കുക്കറിൽ ചക്ക എങ്ങനെ വരട്ടാമെന്നാണ് കാണിക്കുന്നത്. ഒന്നുകിൽ ചക്ക ചെറുതായി അരിയുക, അല്ലെങ്കിൽ ഒന്ന് മിക്സിയിലടിച്ച് കുക്കറിലിട്ട് അതിന് മീതെ വരെ വെള്ളം ഒഴിച്ച് 1-2 വിസിൽ വേവിക്കാൻ വയ്ക്കുക. 1-2 വിസിൽ കഴിയുമ്പോൾ ആ വിസിലെടുത്ത് മാറ്റി അതിനകത്തുള്ള എയർ കളഞ്ഞ് ഇതുപോലെ ചക്ക ഒന്ന് ഉടച്ചു കൊടുക്കുക. ഒരു പാത്രത്തിൽ ശർക്കര പാവാക്കാൻ വയ്ക്കുക. ഈ പാവാക്കിയ ശർക്കര ഒന്ന് അരിച്ച് നമ്മൾ വേവിച്ച് വച്ചിരിക്കുന്ന ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വേവിച്ച് വച്ചിരിക്കുന്ന ചക്കയും ശർക്കരപ്പാവും നന്നായി ഇളക്കി യോജിപ്പിച്ച് കുക്കർ അടച്ച് 1-2 വിസിൽ വേവിക്കുക. രണ്ടാമത്തെ വിസിൽ കേട്ട ഉടനെ തന്നെ എയർ കളഞ്ഞ് പതുക്കെ കുക്കർ തുറന്ന് അതിലേക്ക് ലേശം നെയ്യ് ഒഴിച്ച് ഒന്ന് കുറുക്കി വരുമ്പോഴത്തേക്ക് നമ്മുടെ വളരെ രുചികരമായ ചക്ക വരട്ടിയത് തയ്യാർ. ഇതിലേക്ക് ലേശം ഏലക്കാപ്പൊടിയും ചുക്ക് പൊടിയും ചേർക്കുമ്പോൾ നമ്മുടെ ചക്ക വരട്ടിയത് റെഡി.